വറുത്തരച്ച ചമ്മന്തി കഴിച്ചിട്ടുണ്ടോ? നമ്മൾ എത്രയോ തരം ചമ്മന്തികൾ ഉണ്ടാക്കാറുണ്ടല്ലേ, പക്ഷേ ഇത് വൺ അമംഗ് ദ ബെസ്റ്റ് ചമ്മന്തീസാണ്. ഇതിൻ്റെ സ്വാദിനെക്കുറിച്ച് പറഞ്ഞറിയിക്കാനാവില്ല, ഉണ്ടാക്കി കഴിച്ചു നോക്കി അറിയേണ്ടതാണ്. നല്ല ചൂട് ചോറെടുക്കണം. അത് കുത്തിരി ചോറാണെങ്കിൽ നല്ലത്. അതിൽ ഈ ചമ്മന്തി അങ്ങോട്ട് വെച്ചിട്ട് അതൊന്ന് കഴിച്ച് നോക്കേണ്ടത് തന്നെ, മറ്റൊരു കറിയും ആവശ്യമില്ല. ഉണ്ടാക്കൽ പ്രോസസ്സ് ഇസ് സോ സിമ്പിൾ. 6 ഉണക്കമുളക് 1 സ്പൂൺ വെളിച്ചെണ്ണയിൽ റോസ്റ്റ് ചെയ്യേണ്ടത്. നിറം മാറണം, മണം വരണം, കരിയാനേ പാടില്ല. ഉടനെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. 1/2 കപ്പ് തേങ്ങ ചേർത്ത് പാത്രത്തിൻ്റെ ചൂടിൽ റോസ്റ്റ് ആയാൽ മതി. തണുക്കുമ്പോൾ 6 വെളുത്തുള്ളി, പുളി, കൂടെ പാകത്തിന് ഉപ്പ്. ഇത്രയും ചോറിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിൽ വളരെ കുറച്ച് വെള്ളം ചേർത്ത് അരയ്ക്കാം. വെളിച്ചെണ്ണയിൽ കടുക്, മുളക്, കറിവേപ്പില താളിച്ച് ചേർക്കാം. അളവുകൾ ജസ്റ്റ് ബേസിക് ആണ്, ഇഷ്ടം പോലെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റാം.